നമസ്കാരം. നമുക്കിന്ന് അമൃതാരിഷ്ടത്തെ പരിചയപ്പെടാം. വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു ആയുർവേദ ഔഷധമാണ് അമൃതാരിഷ്ടം. പല വീടുകളിലും ഇത് സ്ഥിരം സൂക്ഷിക്കാറുണ്ട്. ജ്വരം അഥവാ പനിക്ക് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് അമൃതാരിഷ്ടം. അണുബാധ മൂലമുള്ള പനി, വിട്ടുമാറാത്ത പനി, ചുമ, ശ്വാസതടസ്സം എന്നിവയ്ക്കൊക്കെ കൊടുക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ മരുന്ന്. പനി വരുമ്പോൾ ഇത് കഴിക്കാത്തവർ തീരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനെ ശുദ്ധീകരിക്കുക അഥവാ ഡീടോക്സിഫൈ ചെയ്യാൻ ഇതിന് സാധിക്കും. ശരീരത്തിലുള്ള മാലിന്യങ്ങൾ, ഫ്രീ റാഡിക്കൽസ്, മറ്റ് വിഷവസ്തുക്കൾ എന്നിവയെ പുറന്തള്ളാൻ കഴിവുള്ള ഒന്നാണ് അമൃതാരിഷ്ടം. അമൃതാരിഷ്ടം സേവിക്കുന്നതോടെ നമ്മുടെ ഇമ്മ്യൂണിറ്റി അഥവാ പ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. മറ്റ് രോഗങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കുന്നു. ഇനി നമുക്കിതിലെ പ്രധാന ചേരുവകൾ എന്തൊക്കെയെന്ന് നോക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ചിറ്റമൃത് അഥവാ അമൃതാണ് പ്രധാന ചേരുവ. അമൃത് എന്ന വാക്കിനർത്ഥം നമുക്കെല്ലാം അറിയാമല്ലോ, മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നത് എന്നാണ്. രോഗങ്ങളിൽ നിന്നും മറ്റും നമ്മെ രക്ഷിക്കുന്നു എന്ന അർത്ഥത്തിലാണ് അമൃത് എന്ന പേര് ഈ ചെടിക്ക് കിട്ടിയത്. അമൃതിന് പുറമെ കൂവളം, അഗ്നിമന്ത, ചുണ്ടയ്ക്ക, ഞെരിഞ്ഞിൽ, മുത്തങ്ങ, ജീരകം, കുരുമുളക്, കടുക്ക, പിപ്പലി, ചുക്ക്, അയമോദകം, പർപ്പിടകപ്പുല്ല്, ഏഴിലംപാല എന്നിവയാണ് പ്രധാന ചേരുവ. 15 മുതൽ 20 മില്ലി അമൃതാരിഷ്ടം തുല്യ അളവിൽ വെള്ളവും ചേർത്ത് ഭക്ഷണത്തിന് ശേഷം ദിവസവും 2 നേരം സേവിക്കാവുന്നതാണ്. ക്ലാസിക്കൽ ആയുർവേദ ഗ്രന്ഥത്തിൽ പരാമർശിച്ചിട്ടുള്ള ചേരുവകൾ ഉപയോഗിച്ച് നിർമ്മിച്ച കഷായം പുളിപ്പിച്ച ദ്രാവകമാണ് അമൃതാരിഷ്ടം. അതിൽ 5 മുതൽ 10% ആൽക്കഹോളുണ്ട്. അരിഷ്ടയോഗങ്ങൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണം കഴിക്കാൻ. സ്വയം ചികിത്സ പാടില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.